എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ മിനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വളരെ ലളിതമായ ഒരു വട ഉണ്ടാക്കാം. ആദ്യം ഒരു പാനിൽ 3 കപ്പ് വെള്ളമൊഴിച്ച് അതിലേക്ക് 1/2 സ്പൂൺ ഉപ്പിടുക. ഉപ്പ് അലിഞ്ഞ് തിള വരുമ്പോൾ 1 കപ്പ് ഇഡ്ഡലി മാവ് ചേർക്കുക. മുപ്പത് സെക്കൻഡ് ഇളക്കാതെ വെക്കണം. അതിനു മുമ്പ് ഇളക്കിയാൽ മാവ് കഞ്ഞിപ്പരുവമാവും. അതിനുശേഷം 1 കപ്പ് റവ ചേർക്കുക. ഇതിലേക്ക് 1/4 കപ്പ് അരിപ്പൊടി ചേർക്കുക. അപ്പത്തിനോ പത്തിരിക്കോ ഉപയോഗിക്കുന്ന പൊടിയായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം നന്നായി ഇളക്കി കട്ടിയാക്കി എടുക്കുക. ഇത് അടച്ച് 10 മിനിറ്റ് തണുക്കാൻ വയ്ക്കുക. തണുത്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിനെ നന്നായി കുഴച്ച് സോഫ്റ്റ് പരുവത്തിലാക്കുക. മാവ് ഈ ഒരു പരുവമാവുമ്പോൾ പൊടിയായി അരിഞ്ഞ 1 സവാളയും പച്ചമുളക് പൊടിയായി അരിഞ്ഞതും 1 തണ്ട് കറിവേപ്പില, കൊത്തമല്ലിത്തഴ എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് 1 നുള്ളു സോഡാപ്പൊടിയും 1/4 സ്പൂൺ ജീരകവും ചേർത്ത് വീണ്ടും നന്നായി യോജിപ്പിക്കുക. കയ്യിൽ വെള്ളം നനച്ച് നാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഉരുട്ടി ഉഴുന്നുവടയ്ക്ക് പോലെ നടുവിൽ ഒരു ഹോൾ ഇടുക. ഗ്യാസ് കത്തിച്ച് ഉരുളി അടുപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നേരത്തെ മാറ്റിവെച്ച വടകൾ ഓരോന്നായി എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാൻ മറക്കരുത്. ശേഷം 2 സൈഡും നന്നായി ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റുക. നല്ല സ്വാദിഷ്ടമായ മെതുവട റെഡി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തു നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.